ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ലേറ്റസ്റ്റ് എഡിഷൻ പി എസ് ഐ ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച 25 പ്രധാനപ്പെട്ട മലയാളം ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇനി വരാനിരിക്കുന്ന എല്ലാ പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, ലീലാ തിലകത്തിന് ഉന്മീലനം വ്യാഖ്യാനം എഴുതിയത് ആരാണ്? ലീലാ തിലകത്തിന് ഉന്മീലനം വ്യാഖ്യാനം എഴുതിയത് ആരാണ്? ഉത്തരം, ആറ്റൂർ കൃഷ്ണ പിഷാരടി. ആറ്റൂർ കൃഷ്ണ പിഷാരടി. കെ പി രാമനുണ്ണിയുടെ ജീവിതത്തിന്റെ പുസ്തകം എന്ന നോവലിലെ നായക കഥാപാത്രത്തിന്റെ പേര് എന്ത്? കെ പി രാമനുണ്ണിയുടെ ജീവിതത്തിന്റെ പുസ്തകം എന്ന നോവലിലെ നായക കഥാപാത്രത്തിന്റെ പേര് ഗോവിന്ദ വർമ്മ. ഗോവിന്ദ വർമ്മ. വിണ്ടലം എന്ന പദത്തിൽ പ്രയോഗിക്കുന്ന സന്ധി ഏതാണ്? പി എസ് സി റിപ്പീറ്റിംഗ് ചോദ്യമാണിത്. വിണ്ടലം, വിണ്ടലം സന്ധി ഏതാണ്? ആദേശം, ആദേശ സന്ധി. മലയാളത്തിലെ ആദ്യത്തെ തനതു നാടകം, മലയാളത്തിലെ ആദ്യത്തെ തനതു നാടകം ഏത്? കലിയാണ്, കലി. സന്ദേശവൃത്തം എന്നറിയപ്പെടുന്ന വൃത്തം ഏത്? സന്ദേശവൃത്തം എന്നറിയപ്പെടുന്ന വൃത്തം ഏതാണ്? മന്ദാക്രാന്ത, മന്ദാക്രാന്ത. സംഘകാലഘട്ടത്തിൽ നിലവിലിരുന്ന വിവാഹ സമ്പ്രദായത്തിന്റെ പേര് എന്ത്? സംഘകാലഘട്ടത്തിൽ നിലവിലിരുന്ന വിവാഹ സമ്പ്രദായത്തിന്റെ പേരാണ് കളവും കറുപ്പും. കളവും കറുപ്പും. സസ്നേഹം സമാസം കണ്ടെത്തുക. സസ്നേഹം സമാസം എന്താണ്? അവീഭാവൻ. അവീഭാവൻ സമാസം എന്ന് പറയുന്നത് സംസ്കൃതത്തിൽ നിന്നുള്ള സമാസമാണ് അവീഭാവൻ. മുട്ടയിട്ട കോഴിക്ക് എരിവറിയാം ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? മുട്ടയിട്ട കോഴിക്ക് എരിവറിയാം എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് അനുഭവിച്ചവർക്ക് ബുദ്ധിമുട്ട് മനസ്സിലാകും. അനുഭവിച്ചവർക്ക് ബുദ്ധിമുട്ട് മനസ്സിലാകും. ഫോക്ലോർ നിഘണ്ടു രചിച്ചത് ആര്? ഫോക്ലോർ നിഘണ്ടു രചിച്ചത് എം വി വിഷ്ണു നമ്പൂതിരി. എം വി വിഷ്ണു നമ്പൂതിരി. ഇന്ത്യയിലെ നമ്പർ വൺ ഓൺലൈൻ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമായ അൺഅക്കാഡമിയിൽ ഇനി വരാനിരിക്കുന്ന എല്ലാ പി എസ് സി പരീക്ഷകൾക്കും വേണ്ടിയിട്ട് ഉടനെ തന്നെ കുറച്ച് ബാച്ച് കോഴ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ എല്ലാ പി എസ് സി പരീക്ഷകൾക്കും ഒഴിച്ചുകൂടാനാവാത്തൊരു വിഭാഗമാണ് എസ് സി ആർ ടി. അപ്പൊ എസ് സി ആർ ടിക്ക് വേണ്ടിയിട്ട് ഒരു കംപ്ലീറ്റ് ബാച്ച് കോഴ്സ്, 120 days നീണ്ടു നിൽക്കുന്ന ഒരു ബാച്ച് കോഴ്സ് January 19 അൺഅക്കാഡമിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ കോഴ്സും അതുപോലെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്ന എല്ലാ കോഴ്സുകളും ഒറ്റ സബ്സ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് 10% ഡിസ്കൗണ്ടോടെ കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ കോഡായ ടിപ്സ് ആൻഡ് ട്രിക്സ് യൂസ് ചെയ്താൽ മതി. അതുപോലെ ബെവ്കോ എൽ ഡി എക്സാമിന് വേണ്ടിയിട്ട് ഓൾറെഡി ബാച്ച് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കോഴ്സും ഒറ്റ സബ്സ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന റെഫറൽ കോഡ് യൂസ് ചെയ്താൽ 10% ഡിസ്കൗണ്ടും കിട്ടുന്നതാണ്. അതുപോലെ സി പി ഒ എക്സാമിനും സി ഇ ഒ എക്സാമിനും ഡിഫറെൻറ്റ് ബാച്ച് കോഴ്സസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനും ജോയിൻ ചെയ്യാവുന്നതാണ്. 10th level എക്സാമിന് വേണ്ടിയിട്ട്, അതായത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എക്സാമിനെ ഫോക്കസ് ചെയ്തിട്ട് ഓൾറെഡി ബാച്ച് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എച്ച് എസ് എ എക്സാമിന് ബാച്ച് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ കോഴ്സുകളും 10% ഡിസ്കൗണ്ടോടെ കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ കോഡായ ടിപ്സ് ആൻഡ് ട്രിക്സ് യൂസ് ചെയ്താൽ മതി. ഓക്കെ, അടുത്ത ചോദ്യം, കണ്ണീർ സന്ധി കണ്ടെത്തുക. അപ്പോൾ കണ്ണീർ എന്ന് പറയുമ്പം കൺ പ്ലസ് നീരാണ്. ആദേശ സന്ധി, ആദേശം. എൻ്റെ മൃഗയാസ്മരണകൾ ആരുടെ ആത്മകഥയാണ്? എൻ്റെ മൃഗയാസ്മരണകൾ ആരുടെ ആത്മകഥയാണ്? കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. പടപ്പാളയങ്ങൾ വിഗ്രഹിക്കുന്നത് എങ്ങനെ? അപ്പോ പടപ്പാളയങ്ങൾ എങ്ങനെയാണ് വിഗ്രഹിക്കുന്നത്? പടയ്ക്കുള്ള പാളയങ്ങൾ, പടയ്ക്കുള്ള പാളയങ്ങൾ. ഗതി ചേർന്ന വിഭക്ത്യന്ത പദം, ഗതി ചേർന്ന വിഭക്ത്യന്ത പദം ഏതാണ്? മിശ്ര വിഭക്തി, മിശ്ര വിഭക്തി. അടുത്ത ചോദ്യം, കൈകാലുകൾ സമാസം ഏത്? കൈകാലുകൾ എന്ന് പറയുമ്പം കൈയും കാലും ഈക്വൽ ഇമ്പോർട്ടൻസ് ആണ്. ദ്വന്ദ് സമാസം, ദ്വന്ദ്വൻ. ദളിത് ഭാഷ, ദളിത് സാഹിത്യം എന്നീ കൃതികൾ രചിച്ചത് ആരാണ്? ദളിത് ഭാഷ, ദളിത് സാഹിത്യം എന്നീ കൃതികൾ രചിച്ചത് ആരാണ്? കവിയൂർ മുരളി, കവിയൂർ മുരളി. 9 എന്ന നോവൽ ആരുടേതാണ്? 9 എന്ന നോവൽ
സുസ്മേഷ് ചന്ദ്രോത്ത്. സുസ്മേഷ് ചന്ദ്രോത്തിന്റെ നോവലാണ് 9. ഒരു കേരളീയൻ എഴുതിയ ആദ്യത്തെ കേരള ചരിത്ര ഗ്രന്ഥം ഏത്? ഒരു കേരളീയൻ എഴുതിയ ആദ്യത്തെ കേരള ചരിത്ര ഗ്രന്ഥം ഏതാണ്? തുഹഫുത്തുൽ മുജാഹിദീൻ. തുഹഫുത്തുൽ മുജാഹിദീൻ. ഇത് ആരാ എഴുതിയത്? ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം. ഷേഖ് സൈനുദ്ദീൻ മഖ്ദൂം ആണ് തുഹഫുത്തുൽ മുജാഹിദീൻ എഴുതിയത്. അടുത്ത ചോദ്യം, മന്ത്രപൈതൃകം എന്ന ആത്മകഥ ആരുടേതാണ്? മന്ത്രപൈതൃകം എന്ന ആത്മകഥ കാട്ടുമാടം നാരായണൻ, കാട്ടുമാടൻ നാരായണന്റേതാണ്. തുടർച്ചയായി 4 സഗണം വന്നാൽ വൃത്തം ഏത്? ഇതൊക്കെ ഗ്രാമർ പോർഷനിൽ വരുന്നതാണ്. തുടർച്ചയായി 4 സഗണം വന്നാൽ വൃത്തം ഏതാണ്? തോടകമാണ്, തോടകം. ജരാനര, ജരയും നരയും, ഇത് ഏത് തരം വിഭക്തിക്ക് ഉദാഹരണമാണ്? ജരാനര എന്ന് പറയുന്നത് സമാഹാര ദ്വന്ദനാണ്. അപ്പൊ ദ്വന്ദനാണെന്ന് കിട്ടും, കാരണം ഈക്വൽ ഇമ്പോർട്ടൻസ് ആയതുകൊണ്ട് ഇത് സമാഹാര ദ്വന്ദനാണെന്നും കൂടി ഓർത്തിരിക്കാം. നിയോജക പ്രകാരത്തിന് ഉദാഹരണം ഏത്? നിയോജക പ്രകാരത്തിന് ഉദാഹരണം വരുവിൻ, വരുവിൻ, ഇരിക്കുവിൻ, കാണുവിൻ എന്നൊക്കെ പറയുന്നതാണ് നിയോജക പ്രകാരം. ഗതി പ്രയോഗിക്കാത്ത വാക്യം ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ ഗതി പ്രയോഗിക്കാത്ത വാക്യം ഏത്? മോരും മുതിരയും ചേരില്ല, മോരും മുതിരയും ചേരില്ല. ബാക്കി 3 എണ്ണത്തിലും ഗതിയുണ്ട്. ഏതൊക്കെയാണ്? ചിരിച്ചുകൊണ്ട് മരിക്കണം, കൊണ്ടാണ് ഇവിടുത്തെ ഗതി. യുദ്ധത്തിൽ നിന്ന് പിന്മാറി, നിന്നാണ് ഇവിടുത്തെ ഗതി. അത് പോരെന്ന്, എന്ന്, എന്നാണ് ഇവിടുത്തെ ഗതി. ഓക്കെ, അപ്പൊ ഗതി പ്രയോഗിക്കാത്ത വാക്യം ഏതാണ്? മോരും മുതിരയും ചേരില്ല എന്നുള്ളതാണ്. താഴെ കൊടുത്തിരിക്കുന്ന വാക്യത്തിൽ കർമ്മം ഏത്? കർമ്മം എന്ന് പറഞ്ഞാൽ കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നയാളാണ് കർമ്മം. കരയുന്ന കുഞ്ഞിനെ അമ്മ താരാട്ടുപാടി ഉറക്കി. അപ്പൊ ഇവിടുത്തെ കർമ്മം ഏതാണ്? കുഞ്ഞിനെ, കുഞ്ഞിനെയാണ്. അപ്പൊ അമ്മ താരാട്ടുപാടി ഉറക്കിയത് ആരെയാണ് എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം കിട്ടണം, ആരെയാണ്? കുഞ്ഞിനെ. അപ്പൊ കുഞ്ഞാണ് ഇവിടുത്തെ കർമ്മം. അവികാരിയായ ശബ്ദത്തിന് ഉദാഹരണം ഏതാണ്? ഉയരെയാണ്, ഉയരെ. അവസാനത്തെ ചോദ്യം, കർമ്മണി പ്രയോഗത്തിന് ഉദാഹരണം. കർത്തരി പ്രയോഗവും കർമ്മണി പ്രയോഗവും നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കർത്തരി പ്രയോഗം എന്ന് പറഞ്ഞാൽ കർത്താവിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ സബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് കർത്തരി പ്രയോഗം. കർമ്മണി പ്രയോഗം എന്ന് പറഞ്ഞാൽ കർമ്മത്തിന് അല്ലെങ്കിൽ ഒബ്ജക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതാണ് കർമ്മണി പ്രയോഗം. ഇവിടെ കർമ്മണി പ്രയോഗത്തിന് ഉദാഹരണം ഏതാണ്? പാവങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു. അപ്പോ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് പാവങ്ങളാണ്. ഇവിടെ പാവങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. പാവങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, ഇതാണ് കർമ്മണി പ്രയോഗത്തിന് ഉദാഹരണം. ഓക്കെ, അപ്പൊ ഇത്രയാണ് 25 ചോദ്യങ്ങൾ. ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ ഇനി വരുന്ന പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് പുതിയ എഡിഷൻ PSC ബുള്ളറ്റിൽ പ്രസിദ്ധീകരിച്ച മലയാളം ചോദ്യങ്ങളാണ്. അപ്പൊ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് കമന്റ് ആയിട്ട് ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സും അതുപോലെ പോളുകളുടെ രൂപത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാനും നോട്ട്സും എല്ലാം അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യുക. വീണ്ടും കാണാം. താങ്ക് യു.